നമസ്കാരം നൃത്യതി നൃത്യതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഓണം നമുക്കെന്നുമെന്തു തന്നു ഓരണ്ടു നീളും കിനാവുതന്നു ഓരണ്ടു നീളും കിനാക്കളും തേറി ഇതാ ഒരു പൊന്നോണം കൂടി ഓണം എപ്പോഴും ഒരു കൂട്ടായ്മയുടെ ഒരു ആഘോഷമാണ് അല്ലേ അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഓണപ്പരിപാടിയും ഒരു ഒത്തുചേരലിന്റെ സുഖമാണ് ഞങ്ങളുടെ റിലേറ്റീവ്സും കസിൻസും അവരുടെ മക്കളും എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു ഓണപ്പരിപാടി അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ சிங்கம் பிறந்தால் மனசின்னகத்தஷ்டமங்கல்யதாலம் ஒருக்கும் பிரதீக்ஷகள் வார்முடிக்கெட்டில் தசபுஷ்பவும் சூடி வால் கண்ணெழுதி ஒருங்கும் பிரதீக்ஷகள் திங்கிலம் சொட்டு நிருகையில் குத்திய ஜிங்க நீலாவின் திருச்சந்தனுக்குடம் இத்ர கண்டாலும் கொதிதிருகில் எனிக்கெப்பொழும் நோக்கிரும் എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എത്ര പൂവാണ്ടായിരുന്നറിയോ പൂവിളിച്ച് കൂട്ടുകാരും കൂടിയിട്ട് എങ്ങനെ പൂവും പാടത്തും പറമ്പിലും ഒക്കെ മുക്കുറ്റി പൂ തുമ്പപ്പൂവ് കാക്കാപ്പൂവ് എല്ലാം പറിച്ചെടുക്കും എന്നിട്ട് ഓടി വന്നിട്ട് ഭംഗിയായിട്ട് പൂവിടും പൂവില് നിനക്ക് ഓർമ്മയുണ്ടോ മുത്തശ്ശി പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് കച്ച കച്ച കയറിട്ടു കയറാലഞ്ചു മടക്കിട്ടു നേരെ വാതിൽക്ക് നെയ് വെച്ചു ചെന്നു കുലുങ്ങി ചെന്നു കുലുങ്ങി പൂവേ പുലി പൂവേ പുലി പൂവേ ഒരു വട്ടിപ്പൂത്തരണേ ആ കില ഈ കില ഇളംകൊടി പൂക്കുല നാളേക്കെങ്ങനെ പൂത്തരണു കാക്കപ്പൂവേ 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 പൂത്തിരളെ നാളേക്കൊരു വട്ടിപ്പൂത്തരണേ ിലയിക്കില ഇളംകൊടി പൂക്കുല നാളേക്കെങ്ങനെ പൂത്തരണു നാളേക്കെങ്ങനെ പൂത്തരണു നാളേക്കെങ്ങനെ പൂത്തരണു ഓണത്തിന് മാദേവരെ വെക്കൂട്ടോ മാദേവരോ അതെന്താ മുത്തശ്ശി തിരുവോണത്തിന് തൃക്കാക്കരപ്പന് മഹാബലി അണിഞ്ഞൊരുക്കി പേർത്തമ്മിൽ വെക്കും നടുമുറ്റത്തുള്ളോണത്തപ്പൻ നടനേടിച്ചു മുത്തശ്ശി മീണ മാതാവേകിയ മഷി കൊണ്ടെരുതി കറുക പൂച്ചൂടി ഓണക്കാലത്തെല്ലാം
ഭരണത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ രാജി ഒരു അസുര ചക്രവർത്തി ആയിട്ടുള്ള മഹാബലി ഭരിച്ചായിരുന്നു. മഹാബലി ഭരിക്കുമ്പോ എല്ലാവരും സന്തോഷായിട്ട് ജീവിച്ചു. അത് കണ്ടപ്പോ ദേവേന്ദ്രന് അസൂയായിട്ടാ. ദേവേന്ദ്രൻ മഹാവിഷ്ണുവിനോട് പറഞ്ഞു, മഹാവിഷ്ണു വാമനന്റെ രൂപത്തിൽ വന്നു, മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടു. മൂന്നടിയല്ലേ മഹാബലി കൊടുത്തു. പക്ഷേ സൂത്രത്തില് മൂന്നടി അളന്നെടുത്ത് മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടി തട്ടി. എന്നാലും മഹാബലി കൊല്ലം തോറും വരൂ ട്ടോ. തിരുവോണത്തിന്റെ എന്നാ വരി? ഓണവില്ലും കൊട്ടി നമ്മൾ എത്ര വട്ടം പാടി, ഓർമ്മകളിൽ വാഴുമൊരു മന്നവനെ പറ്റി. അന്യർ അസുരനെന്നു പേരു ചൊല്ലി വിളിച്ചാലും, വസുധയുടെ മക്കളെ ആ നൃപനൊരു പോൽ കണ്ടു. ദേവകൾ തൻ അൽപതയോ വാമനത്വമാർന്നു, ഭൂവിൽ വന്ന മന്നവനെ വഞ്ചതിയാൽ വെന്നു. ദേവകൾ തൻ അൽപതയോ വാമനത്വമാർന്നു, ഭൂവിൽ വന്ന മന്നവനെ വഞ്ചതിയാൽ വെന്നു. പോരിലല്ല ചതിയിൽ വീണ ശുദ്ധതയെ പറ്റി, പോയി മറഞ്ഞ നന്മകളെ ഉണ്മകളെ പറ്റി. ഓർമ്മകൾ പിരിച്ചെടുത്ത പൊൻചരടു കെട്ടി, ഓണവില്ലും കൊട്ടി നമ്മൾ എത്ര വട്ടം പാടി. പൂമ്പാറ്റകളെ ഓണം ഉണ്ണാൻ വരും. മാധുരമുള്ള പൂന്തേനുണ്ണാനെ രണ്ടു ശലഭങ്ങൾ വാറിയെത്തുന്നതും കണ്ടു ഞാനിന്നു പുലരി തെളിമയ പൂവിളം മഞ്ഞ ഓണപ്പടയെ കിട്ടറിയോ? ഓണപ്പടയൊക്കെ എടുത്തിട്ട് ഓണസദ്യയും ഉണ്ട്, പിന്നെ കളിയോട് കളി തന്നെ. തിരുവോണ നാളിലെ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂന്തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ. നല്ലോണപ്പാട്ടിന്റെ താളത്തിൽ ചാഞ്ചാടി കതിരോലത്തുമ്പിന്മേലൂയലാടി പാറിപ്പാറക്കും പൈങ്കിളിയേ കുയിലമ്മ കൂട്ടിനു കൂടായുണ്ടോ, ഈണത്തിൽ ശ്രുതിമിട്ടിപ്പാടുന്നുണ്ടോ. വല്യോരോ അമ്മമാരൊക്കെ കോടി മുണ്ടൊക്കെ ഉടുത്ത് വട്ടത്തില് കൈകൊട്ടി കളിക്കും. കളിക്കോ?
ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊക്കെ എന്താ പൂക്കളൊക്കെ പ്ലാസ്റ്റിക് പൂക്കള്. പിന്നെ ഓണസദ്യ ഓർഡർ ചെയ്ത എന്തും കിട്ടില്ലേ, അങ്ങനത്തെ ഓണല്ലേ. പക്ഷെ ഇപ്പോഴോ ഇപ്പൊ അതുമില്ല, കൊറോണ അതിനും സമ്മതിക്കില്ല. എന്ത് കഷ്ടം. ഞങ്ങൾ മറന്നു പോയി പാടുവാൻ തേനൂറും അന്നത്തെ ഓണപ്പുതുമല പാട്ടുകൾ എന്നേ മറന്നു പോയി പൂക്കളം തീർക്കുക ഇന്നേ മറന്നു പോയി നിൻമുഖമുമനി. അടുത്ത കൊല്ലം ഓണാവുമ്പോ നീ വരൂലോ, അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം. ഓപ്പളും അമ്മായിയും അമ്മാമനും വല്യമ്മയും വല്യച്ഛനും എല്ലാരും കൂടിയിട്ട് ഓണസദ്യയും ഓണക്കോടിയും ഓണപ്പൂക്കളും ഒക്കെ ഇട്ട് അടിച്ചങ്ങള് പൊളിക്കാത്ത. പിന്നെയും വന്നു ശ്രാവണ സന്ധ്യ പൊന്നണിഞ്ഞ കിനാക്കളും പേറി പിന്നെയും വന്നു ശ്രാവണ സന്ധ്യ മാറി വെള്ളിൻ്റെ തൂലിക മുക്കി ആരചിച്ചതാം വർണ്ണ ചിത്രങ്ങൾ വീണ്ടും ഓർമ്മയെ ചുംബിച്ചുണർത്തും ഹർഷരാഗപുളകാംഗുരങ്ങൾ. കള്ളവും ചതിയുമില്ലാത്ത നന്മ നിറഞ്ഞ സമത്വ സുന്ദരമായ ആ മഹാബലി ചക്രവർത്തിയുടെ ഭരണകാലം ഇനിയും ഉണ്ടാകുമോ? അങ്ങനെ ഒരു നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആമോദത്തോടെ വസിച്ചെല്ലാരും ർക്കുമൊട്ടില്ലതാനും കള്ളവുമില്ല ചരിയുമില്ല എള്ളോളമില്ല പൊളിവചനം. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലേ.